മഹാകവി കുമാരനാശാന്റെ ലീല എന്ന ഖണ്ഡകാവ്യത്തിന്റെ രണ്ടാം സർഗത്തിലെ ഒരു ഭാഗം. ലീല നാടുവിട്ടുപോയ തന്റെ കമിതാവിനെ അന്വേഷിക്കാൻ മാധവി എന്ന തോഴിയെ അയച്ചു. മാധവി വിന്ധ്യപർവ്വതത്തിന്റെ താഴ്വരയിൽ ഒരാൾ മനോനില തെറ്റിയ നിലയിൽ ലീല ലീല എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റി നടക്കുന്നതായി വേടനാരികളിൽ നിന്നറിഞ്ഞു. അക്കാര്യം തിരിച്ചുവന്ന് സഖിയോട് പറയുന്ന ഭാഗമാണ് ഇവിടെ കുമാരി സംയുക്ത എസ് ചൊല്ലുന്നത്. മരുഭൂക്കളിനൊക്കെ അപ്പുറത്തൊരു ദൂരത്തു പ്രദക്ഷിണാപഥം പുരസുന്നു നഭസേ വിന്ധ്യനാം പുരുമേഘാംബരഡംബരം പരിണാഹമിഴും മഹാവനം ഹരിതാഭം തടവുന്നു സാനുമാൻ പരപാർശ്വമതിൽ ചരിപ്പു സസ്വരരേവാനദി സാഗരോന്മുഖി അവിളംബമണഞ്ഞു കണ്ടു ഞാനവിടെ സോദരി നിന്റെ കാന്തനെ അവനെന്നറിയില്ല ദുസ്ഥനാണവനത്തിന്നു വനത്തിലൊരാൾ തനിയേ അഴൽ പൂണ്ടു തോന്നിടും കനിവാർക്കും കൃഷഗാത്രനായവൻ വനവന്യി തകർത്ത ശൈലമുത്തനവദ്യാകൃതിയസ്ഥിശേഷനായി മൃഗപക്ഷികളോടു ചേർന്നുടൻ ഭൃഗുവിൽ പ്രേതസമം നടന്നിടും അകലത്തിലുമാളുകാൺകിലാവികളാത്മാവിടുമപ്പുഴസ്ഥലം അതുകൊണ്ട ഫലപ്രയാസയായ തുലസ്നേഹനിധേ മടങ്ങിനേൻ കൃതകൃത്യത എങ്ങസാധ്യമാം കൃതിയിൽ കേട്ടിതു പിന്നെ വാർത്ത ഞാൻ പല ജന്തുപരീതനാമവൻ നിലകണ്ടാർദ്രതയാൽ സനാഥകൾ മലവേട്ട വെടിഞ്ഞു ദൂരവേ വിലപിപ്പൂസഖി വേടനാരിമാർ അവരോധി അശേഷമോമലേ വിവരം കാനന പക്കണസ്ഥകൾ പുരവാസികൾ തന്നനാർജവം തിരിയാത്തോരതിശുദ്ധശീലകൾ ഇവർ കണ്ടൊരു രണ്ടു കൊല്ലമാം സവിധത്തിൽ സഖി അന്നു സുന്ദരൻ അവശൻ ബദലീലീല എന്നവിടെ പാടി നടന്നു പോലവൻ അവശൻ ബദലീലീല എന്നവിടെ പാടി നടന്നു പോലവൻ ഇതു കേട്ട കഥാർഞ്ഞടുങ്ങി ഉൽസ്രുതമായ ശ്രുകവിൽ തടങ്ങളിൽ വിതദേക്ഷണയാൾക്കു വിസ്ഫുരിച്ചതു കണ്ടാൽ സഖി വെണ്ണിലാവതിൽ ഇടറുന്നിതു കണ്ഠമസഖിക്കുടനാശിക്ഷിത ചിത്തമാരഹോ തുടരുന്നിതു ചൊൽക കേൾക്കയും സ്ഫുടമന്യോന്യമറിഞ്ഞുമാർത്തികൾ പ്രിയവല്ലഭയെ പിരിഞ്ഞു ഹാ ദയനീയൻ തിരിയുന്നു എന്നു താൻ നിയതം കരുതി കിരാതിമാർ സ്വയമോരും സഖി സത്യമാരുമേ പലരീ കഥ മൂളുവോർ കൃതിച്ചലിവോടും സ്ഥിരരാഗലോലകൾ മലയത്തികൾ ഏതു ജാതിയും കലരും പ്രാകൃത ചിന്തയൊന്നുതാൻ പരമദ്ഭുതമെന്തു നിൻ പ്രിയൻ ചരലോകത്തെ വശീകരിക്കുകിൽ ഒരു യോഗി വണ്ണമൻപിഴാ നരരോടും സഖി ദേവരോടുമേ അനുരാഗ
ഭവങ്കലാർണവശം വിട്ടു നിസർഗചേഷ്ടകൾ വനസത്വകുലങ്ങൾ ചൂഴ്വതിന്നിവനെ പൂവിനെ മക്ഷികാളി പോൽ അഥവാ മൃതകൽപ്പനിപ്പുഴാ പ്രഥമാന പ്രണയാർത്ഥനോർക്കുകിൽ കഥയും സുകുമാരി പിന്നെ നിൻവ്യഥയും നീട്ടുവരെന്തിനിന്നു ഞാൻ സ്ഥിരമാത്മനിബന്ധനം സുഖം പരതന്ത്രം സുഖമൊക്കെ ദുഃഖമാം പരമാർത്ഥമുരപ്പു തോഴി ഞാൻ കരുതിയിടുള്ള കഠോര എന്നു നീ സ്ഥിരമാത്മനിബന്ധനം സുഖം പരതന്ത്രം സുഖമൊക്കെ ദുഃഖമാം പരമാർത്ഥമുരപ്പു തോഴി ഞാൻ കരുതിയിടുള്ള കഠോര എന്നു നീ പരമാർത്ഥമുരപ്പു തോഴി.